ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, ഒരു ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കണ്ട, ജസ്റ്റ് പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ ബാബു പറഞ്ഞു എന്തായാലും ഒരു വീഡിയോ എടുത്തു, ഒരു ചെറിയ വീഡിയോ എങ്കിലും എടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ പ്ലാനിങ് ഒന്നും അല്ല കേട്ടോ വീഡിയോസ്. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ബാബുവിൻ്റെ കമ്പനി വണ്ടിയിലാണ് ഇന്ന് പോകുന്നത്. നമ്മൾ തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ പോവുക. നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മാത്രമേ കാർ എടുക്കാറുള്ളൂ. ബാക്കി എല്ലായിടത്ത് പോകുമ്പോഴും ഈ വണ്ടിയിൽ തന്നെയാണ് പോവുക. തൊട്ടടുത്തൊക്കെ ചിന്നുള്ളപ്പോഴും ഞങ്ങൾ ഇതിൽ തന്നെയായിരുന്നു കേട്ടോ പോവുക. നല്ല രസമാണ് പോകാൻ. അപ്പോൾ ഇതിലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്ന സ്ഥലം നമ്മുടെ എന്താ പറയുക, അല്ലയിലുള്ള ഗ്രീൻ മുബസ്സറ എന്ന് പറഞ്ഞൊരു പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് ഭയങ്കര ഗ്രീൻ ഒരു ഗാർഡൻ തന്നെയാണ്. എന്താ പറയുക, നമ്മുടെ ശരിക്കും വയനാട്ടിൽ ഊട്ടിയിൽ ഒക്കെ പോയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ അവിടെ വരുമ്പോൾ. ഫുള്ളായിട്ട് ഗ്രീന്, ഒരു സൈഡ് ഫുള്ളായിട്ട് മലയാണ്. പക്ഷെ ആ മലയിൽ നിന്ന് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു താഴ്വാരം മാതിരിയുള്ള സ്ഥലത്ത് ഫുള്ളായിട്ട് ഗ്രീന്, ഫുള്ള് മരങ്ങൾ, ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പച്ചപ്പുല്ല് വെച്ചിട്ടുള്ള നല്ല കുളിർമയുള്ളൊരു സ്ഥലം. അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് വന്നത്, ഇവിടെ ഒരു റൗണ്ട് അബൌട്ട് ഉണ്ട്. അവിടുന്ന് നേരിട്ട് വന്നാൽ ഇതേപോലെ ഒരു തടാകത്തിലേക്കാണ് നമ്മൾ എത്താനായിട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇത് കാണാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് കേട്ടോ. ഒരുപാട് മീനുകളുണ്ട് ഇവിടെ, വളർത്തുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരിക്കലും ഇവിടെ മീനിനെ പിടിക്കാനായിട്ട് പറ്റില്ല, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, അതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാർക്കിലേക്ക് വരാനായിട്ട് നമുക്ക് ഫീ ഇല്ല കേട്ടോ, തികച്ചും സൗജന്യം. അപ്പോൾ നമുക്കങ്ങനെ വരാം. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ട്. അല്ലാണ്ട് നമുക്കിവിടെ ഫീ ഇല്ല കേട്ടോ. അപ്പോൾ ഏതായാലും മീനിനെയൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് മീനിനെ കണ്ടപ്പോൾ എൻ്റെ അനിലിനെയാണ് ഓർമ്മ വന്നത്, എൻ്റെ ഫ്രണ്ടിനെയും എനിക്ക് ഓർമ്മ വന്നത്. മീൻ എവിടെ ഉണ്ടെങ്കിലും ഓൻ അവിടെ ഉണ്ട്. അപ്പോൾ ഓൻ എങ്ങനെയെങ്കിലുമൊക്കെ ചൂണ്ടിട്ട് അതിനെ പിടിക്കും. പക്ഷെ ഇവിടെ പിടിക്കാൻ പറ്റില്ല. പിന്നെ ഈ ഒരു പാർക്ക് മുഴുവനായിട്ട് കാണുക എന്നുള്ളത് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ട്രെയിൻ ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വന്നിട്ട് നമുക്ക് ട്രെയിനിൽ കയറിയിട്ട് പോകാനായിട്ട് പറ്റും. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ കയാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടാണ് ഒരുപാട് ആൾക്കാർ ഇവിടെ വരൽ. ഏറ്റവും കൂടുതൽ ഇവിടെ അറബികൾ തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. മറ്റാൾക്കാരെങ്കിലും കൂടുതൽ ഇവിടെ ഞാൻ ഇപ്പോൾ കണ്ടത് അറബീസിനെയാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ റേറ്റുകളൊക്കെ വരുന്നത് കേട്ടോ. കയാക്കിങ്ങിൻ്റെ ബോട്ടിങ് ഒക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ റേറ്റ് ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മളേതായാലും ഒരു ഫാമിലി ബോട്ടിൽ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കയാക്കിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മക്കളെയൊന്നും കൊണ്ടുവരാണ്ട് വരുന്നതാണ് നല്ലത്. അപ്പോൾ കയാക്കിങ് ആണെന്ന് തോന്നുന്നു. ടോട്ടൽ എന്താ പറയുക, ടൈമില്ല കേട്ടോ, നമുക്ക് എത്ര ടൈം വേണമെങ്കിലും യൂസ് ചെയ്യാം. ബോട്ടിങ്ങിനൊക്കെ 1 മണിക്കൂറാണെന്ന് തോന്നുന്നു ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ബോട്ടിങ്ങിൽ കയറാനായിട്ട് തയ്യാറെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ലൈഫ് ജാക്കറ്റൊക്കെ തരുമ്പോൾ വിസു ബേബിക്ക് ഭയങ്കര സന്തോഷം. ഓൾ വന്നിട്ട് പറഞ്ഞതെന്നറിയാം, ഇമ്മ ഡോറ ഇടുന്ന പോലത്തെ സാധനം ഒന്ന്. അപ്പോൾ ഓക്കെ, ഈ ലൈഫ് ജാക്കറ്റ് കണ്ടപ്പോൾ പെട്ടെന്ന് ഡോറനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളേതായാലും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ബോട്ടിലേക്ക് കയറിയിട്ട് നമ്മൾ പെഡലാണ് കേട്ടോ, ചവിട്ടി പോകണം. അപ്പോൾ സംഭവം രസമായിരുന്നു. ഫസ്റ്റ് ഞാൻ ഫ്രണ്ടിലിരുന്നു, എന്നിട്ട് കുറേ ടൈം നമ്മൾ അങ്ങനെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, ഷിഫ്റ്റിംഗ് തന്നെയായിരുന്നു. ഇതിൻ്റെ സീറ്റ് ഷിഫ്റ്റിംഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ രണ്ടാളും അത്യാവശ്യം നല്ല വണ്ണമുള്ള ആൾക്കാർ. ഞാൻ അങ്ങോട്ട് എണീക്കുമ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ ഈ ഒരു ബോട്ട് ഇങ്ങനെ കുലുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. വീഴാൻ എന്തോ ഭാഗ്യം. അപ്പോൾ ഭയങ്കര എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട് ഈ ഒരു തടാകം. കാരണം ഒരു സൈഡ് ഫുള്ളായിട്ട് മലയാണ് വരുന്നത്. അപ്പോൾ ഇത് ജബൽഹഫീത്തിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു പാർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാണുന്നത് ജബൽഹഫീത്താണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഒരു 2 പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ രാത്രിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പാർക്കോ കാര്യമൊന്നും ഞാൻ മുകളിൽ നിന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റുന്നതാണ് കേട്ടോ കുറേ ആൾക്കാരൊക്കെ പറയുന്നത്, ആ താഴെയുള്ള പാർക്കൊക്കെ കാണാനായിട്ട് പറ്റുന്നു. അപ്പോൾ ഏതായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നമ്മൾ കറക്റ്റ് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല വെയിലുള്ള ടൈമായിരുന്നു. പക്ഷേ വെയിലിന് അത്ര ചൂടില്ല, പക്ഷെ കണ്ണിങ്ങനെ തുറക്കാൻ പറ്റുന്നില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം ഇവിടെ പൊതുവേ ഇപ്പോൾ ഒരു ഇരുണ്ട കാലാവസ്ഥയാണ്. ഒരു മഴ ഒക്കെ ആയിരുന്നല്ലോ, കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് കുറച്ച് കുറവുണ്ട്. പക്ഷെ ആ വെയിലടിച്ചിട്ട് നമുക്ക് കണ്ണ് നേരെ തുറന്നിട്ട് ഒരു വീഡിയോ എടുക്കുമ്പോഴൊന്നും എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല വീഡിയോ കിട്ടുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇതാ കണ്ടോ, സീറ്റ് ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് സച്ച് ചവിട്ടും, പിന്നെ ഞാൻ കുറച്ച് പുറകിലേക്ക് ഇരിക്കും, പിന്നെ ഇസു മുന്നിലേക്ക് ഇരുന്നു. അങ്ങനെ അങ്ങനെ കുറേ കളിച്ചിട്ടോ. അപ്പോൾ ഇസു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോട്ടിൽ ഇതിന് മുന്നിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഓൾക്ക് ഓർമ്മയല്ല, ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇതിൽ കയറിയപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഓൾ നല്ല ആസ്വദിച്ചു കേട്ടോ. പിന്നെ സച്ചുവിന് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഓനിക്കിത് ചവിട്ടണം, പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് ഇത് എങ്ങോട്ടൊക്കെ തിരിക്കണം എന്നുള്ളൊരു സംഭവം കൂടി ഉണ്ടാവുമല്ലോ, അതുള്ളത് കൊണ്ട് ഓൻ ആ സൈഡിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ ആ ഒരു ഇതിലായിരുന്നു കേട്ടോ. പക്ഷേ ഇവർ നല്ലപോലെ ചവിട്ടി നമ്മളെ കറക്റ്റ് ലാൻഡ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇതാണ് ഇതിൽ പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഒരുപാട് സ്ഥലമുണ്ട്. നമ്മൾ മേലെ നിന്ന് നോക്കുമ്പോൾ കുറേ അങ്ങ് ഉള്ളതുപോലെ തോന്നില്ല, പക്ഷെ നമ്മൾ പെടൽ ചവിട്ടി ചവിട്ടി കാല് വേദന ആകുമ്പോഴാണ് ഈ തടാകം അത്യാവശ്യം വലിപ്പമുണ്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കണ്ടോ ഈ ഒരു വെള്ളം ഏതൊക്കെ ടൈമിൽ വരുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അപ്പോൾ വന്നപ്പോൾ ആ ചുറ്റുണ്ടായിരുന്ന ആൾക്കാർ ഫുള്ളായിട്ട് നനഞ്ഞു കേട്ടോ. പുറത്തേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും നനഞ്ഞു, പക്ഷെ ഞങ്ങൾ കുറേ വിട്ടിട്ടായിരുന്നു, അതുകൊണ്ട് നമ്മളെ മേത്തേക്കൊന്നും ആയില്ല. അതും ഒരു രസം, നമ്മളെ മേത്തേക്കെല്ലാം വെള്ളമെല്ലാം ആകുമ്പോൾ നല്ലൊരു രസം. അപ്പോൾ നമ്മളിതാ 1 മണിക്കൂറൊന്നും ആയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് കളിച്ചു. പിന്നെ അതിന് ശേഷം ഇവർക്ക് അവിടെ പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. ആ പാർക്ക് കണ്ടത് കൊണ്ട് ഇവർക്ക് വെള്ളത്തിൽ കളിക്കുന്നതിനേലും കൂടുതൽ പാർക്ക് പോകണം. പിന്നെ അതിൻ്റെ ഇവിടെ വേറൊരു സംഭവമുണ്ട്, ട്രെയിനെല്ലാം ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് 1 മണിക്കൂർ ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മുടെ ബോട്ട് കൊടുത്തിട്ട് നമ്മൾ നേരെ പാർക്കിലേക്ക് വന്നു. അപ്പോൾ പാർക്ക് എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിൽ ചില സ്ഥലങ്ങളിൽ സെൻട്രലായി ഇങ്ങനെ കുഞ്ഞു പാർക്കുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു പാർക്ക് മാത്രമല്ല, ഇഷ്ടംപോലെ എണ്ണം അപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഫുൾ എൻട്രൻസ് നിന്ന് കയറി വരുമ്പം ഈ റൗണ്ട് അബൌട്ടിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ തിരിഞ്ഞു പോകുമ്പോഴും ഒക്കെ ഈ ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ ഫുള്ളായിട്ട്. അപ്പോൾ നമ്മളേതായാലും ഈ കണ്ട പാർക്കിൽ കുറച്ച് ടൈം ഞാനും ബാവും കൂടി ഇരുന്ന് ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ നല്ലപോലെ കുറച്ച് നേരം കളിച്ചു. ആ ടൈം ആയപ്പോഴത്തേക്കും ഇരുടായിട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഈത്തപ്പഴമൊക്കെ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വരുന്നവരൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ധൈര്യത്തിൽ കയറി പറിച്ചു. അപ്പോൾ നല്ല മധുരമുണ്ട്, ഇതെവിടെ പോയാലും പറിക്കണ്ടല്ലോ എന്നല്ലേ. സംഭവം നല്ല രസമാണ്. അത് കഴിക്കാനായിട്ട് നല്ല രസമാണ്. കാരണം അങ്ങനെ മധുരം ഇങ്ങനെ വന്ന് തുടങ്ങുന്ന ടൈമിൽ ഈത്തപ്പഴം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവർ കുറച്ച് ടൈം ഇങ്ങനെ ഊഞ്ഞാലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിച്ച്, അപ്പോൾ ആ കളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കാണാൻ പോയാൽ ഇതിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോയെ എടുത്തിട്ടുള്ളൂ, കാരണം ഇതിനായിട്ട് പോയതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ കണ്ടിരുന്നു കുറച്ച് ടൈം. അതിന് ശേഷം ചെറിയ ടൈമുകളിൽ കുറച്ച് വീഡിയോസ് എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനവിടെ ഇരുന്നിട്ട് വേസ്റ്റുന്നായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളേതായാലും പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഇത് ഞാൻ പ്രത്യേകം ഷൂട്ട് ചെയ്തൊരു സാധനമാണ്, നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഇവളിങ്ങനെ എന്തോന്ന് അവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നുണ്ട്. അപ്പം നോക്കും ബോട്ടിലിൻ്റെ ഒക്കെ മൂടികളാണ് എടുത്തിട്ട് വരുന്നത് കേട്ടോ. ആ അടപ്പൊക്കെ എന്തിനാണെന്ന് വെച്ചപ്പോൾ എന്തിനാണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ആ ബോട്ടിലിൻ്റെ അടപ്പൊക്കെ എല്ലാം ആ സൈഡിലുണ്ടായ എല്ലാ കളറും എടുത്തു വന്നിട്ട് എന്നോട് പറയാണ് ബ്ലൂ കിട്ടി, ഗ്രീൻ കിട്ടി, യെല്ലോ കിട്ടി, എല്ലാ ബോട്ടിലിൻ്റെ ഇതും കിട്ടിയിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അപ്പോൾ ഓൾ അങ്ങനെ അത് നോക്കി നടക്കുകയാണ്. അങ്ങനെ കുറച്ച് ടൈമെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് പോകാമെന്ന്. കാരണം കുറച്ചായിട്ട് ഇരുടായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്ത് കുറച്ച് കാഴ്ചകളും കൂടി കാണാനായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അത് കാണണമെങ്കിൽ നമ്മുടെ ഇരുടായി കഴിഞ്ഞാൽ പിന്നെ അത് തീരെ കാണില്ല. അപ്പോൾ നമ്മളെ കളിയും കരച്ചിലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അത് എവിടെ പോയാലും എന്തെങ്കിലും ലാസ്റ്റ് ഒന്ന് കരഞ്ഞു, അത് കരഞ്ഞാലേ ഞങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ കരച്ചിലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ ആ ജബൽഹഫീത്തിൽ കണ്ടോ എന്താ പറയുക ലൈറ്റെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമുക്കത് ആ ഒരു മലന്നെയാണോ എന്നുള്ളൊരു സംശയം അല്ല എനിക്ക് കിട്ടോ. അപ്പോൾ ലൈറ്റ് വന്നപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായി അത് തന്നെയാണ്. അപ്പോൾ ലൈറ്റെല്ലാം വന്നു. അപ്പോൾ നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഭവന് ലീവുള്ള ദിവസങ്ങളിലേ നമുക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്കവിടെ അങ്ങനെ ഒരു വലിയൊരു ഹോട്ടലുണ്ട്, അതിൻ്റെ ഒരു ഡൈനിങ് ആണ് കേട്ടോ. അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. കാരണം ഓരോ ഇതിലും AC അതേപോലെ തന്നെ TV കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പുറത്ത് ഓപ്പൺ ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ഇവരവിടെ പോയിട്ട് കുറച്ച് സ്നാക്സും അതെല്ലാം വാങ്ങി വന്ന് പിന്നെ അതെല്ലാം കഴിച്ചതിന് ശേഷം ആണ് നമ്മൾ മുന്നോട്ടേക്ക് പോയത്.
അപ്പോൾ കുറച്ചും കൂടി മുന്നേക്ക് പോകുമ്പോഴാണ് നമുക്കിനൊരു മിനി ട്രെയിൻ കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റാണ് ഇവിടെ എത്തിയത്. രാവിലെ ഇവിടെ വരികയാണെങ്കിൽ കുറച്ചും കൂടി കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയായി. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഇങ്ങനെയൊരു ട്രെയിനിൽ കയറാം കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് നമ്മുടെ കുട്ടികളെയൊക്കെ വെക്കാനായിട്ട് പറ്റും. ബാക്കിൽ അത്യാവശ്യം അഡൾട്ടായവർക്ക് ഇരിക്കാനായിട്ടും പറ്റും കേട്ടോ. അങ്ങനെ 2 പേർക്കാണ് ഇരിക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട്. കാരണം ഈ മലൻ്റെ തൊട്ടടിയിൽ കൂടിയാണ് ഈ ഒരു ട്രെയിന് പോകുന്നത്. അപ്പോൾ അത് രാവിലെയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം കാണാൻ അത്ര ഭംഗിയില്ല, പക്ഷെ ആസ്വദിക്കാനായിട്ട് പറ്റി കേട്ടോ. ആ മലൻ്റെ തൊട്ട് താഴത്ത് കൂടെ ഇങ്ങനെ ഒരു എന്താ പറയാൻ അറിയില്ല, ഇതേപോലെ ഒരു ട്രെയിനാണ്. 2 സൈഡിലും നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു കയറ്റാണ് കേട്ടോ വരുന്നത്. ആ കയറ്റം അങ്ങ് കയറി കഴിഞ്ഞാൽ കണ്ടോ അങ്ങനെ കേവിലങ്ങ് കറങ്ങി അങ്ങ് താഴത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നല്ല സ്പീഡിൽ പോകുന്നവർക്ക് സ്പീഡ് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ബ്രേക്ക് വരുന്നുണ്ട്. ആ ബ്രേക്കിൽ പ്രസ് ചെയ്താൽ ചെറുതായിട്ട് മെല്ലെ പോകാനും പറ്റും കേട്ടോ. അപ്പോൾ വൗസും പോയപ്പോൾ കുറച്ച് സ്പീഡ് കുറവാണ്. ഞങ്ങൾ പോയത് കാണിച്ചു തരാം. സ്ലിപ്പായി പോവാ. അതിന് മുമ്പോട്ട് പിടിച്ചോ. ഇതാണ് ഞാനും സച്ചും പോയ അവസ്ഥ കേട്ടോ. ഞങ്ങളിങ്ങനെ കറങ്ങായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല സ്പീഡിലാണ് ഞങ്ങൾ പോയത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി. ഇനി അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും പാർക്ക് വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി നല്ല പാർക്കാണ് കേട്ടോ. നല്ല ലൈറ്റിങ്ങും കാര്യമൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹോഴ്സ് റൈഡിങ്ങും അതേപോലെ തന്നെ ക്യാമൽ റൈഡിങ്ങും അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്ന് വെച്ചാൽ ഗ്രില്ലൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെയിൻ സ്ഥലമാണ് പിന്നെ അടുത്തത് വരുന്നത് കേട്ടോ. ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ടെൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരുപാട് ഫാമിലീസ് അപ്പം തന്നെ വന്ന് അവിടെ ഫില്ലായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് കളിക്കാനുള്ള ചെറിയ പ്ലേ ഏരിയയും ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഒരു അടിപൊളിയാട്ടോ. നമുക്ക് ഇതൊക്കെ കണ്ടതുകൊണ്ട് നമുക്കിനി പിന്നെ പോകുമ്പോൾ നമുക്ക് ഇതിനൊക്കെ തയ്യാറെടുത്തിട്ട് വേണമെങ്കിൽ പോവാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് കറങ്ങലും കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ തൊട്ടടുത്ത് നമുക്ക് സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്നൊന്ന് അറിഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. ഇതേപോലത്തെ 3 ബിൽഡിങ്ങുകളാണ് വരുന്നത്. അതിൽ 2 എണ്ണം എന്താ പറയുക വുമൺസിൻ്റെയാണ്, ലേഡീസിൻ്റെയാണ് വരുന്നത്. അതേപോലെ തന്നെ 1 വരുന്നത് ജെൻസിൻ്റെയാണ് കേട്ടോ. അങ്ങനെ 2 സ്വിമ്മിംഗ് പൂളുകളാണ് വരുന്നത്. അപ്പോൾ അതിലും വേണമെങ്കിൽ നമുക്ക് കയറി എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അടുത്തൊരു സംഭവം ഇതാണ്. ഇത് ഒരു ഹോട്ട് സ്പ്രിംഗ് എന്നാണ് കേട്ടോ ഇതിന് പറയുക. എപ്പോഴും ചൂടുവെള്ളം വന്നുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് കാല് നനച്ചിരിക്കുന്ന കുറേ ആൾക്കാരെ അവിടെ കണ്ടു കേട്ടോ. കാരണം ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ചെറിയൊരു കനാല് വഴി അങ്ങനെ താഴോട്ടേക്ക് നമ്മുടെ ആ പാർക്ക് ഏരിയയിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എത്ര ടൈം ആണെന്നുണ്ടെങ്കിൽ എത്ര താഴോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴും ചൂടുവെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കാലിങ്ങനെ നനയ്ക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ചൂട്. പക്ഷേ നമ്മൾ കുറച്ച് ടൈമായി കാല് അതിൽ തന്നെ വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചെറുതായിട്ട് നമ്മളങ്ങ് ഇതായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട് കുറച്ച് അങ്ങോട്ടേക്ക്. പക്ഷെ അവിടെയൊക്കെ ഫുൾ ആളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കല്ല് വെച്ച് കെട്ടിയിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ വന്ന് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും ഇത് ഭൂഗർഭജലമാണെന്നാണ് പറയുന്നത് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പം നല്ല ചൂട് വെള്ളമാണ് വരുന്നത്, അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇനി ഇവിടെ നിന്ന് ടൈം പോക്കാനായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ദിവസം ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു, ഈ ഒരു വൈകുന്നേരം. പക്ഷെ രസമായിരുന്നു. അപ്പോൾ എനിക്ക് ഏതായാലും ഈ പാർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ടൈമുള്ളപ്പോൾ വീണ്ടും പോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.